സുബ്ഹാനഹു വ തആല ഇതിന്റെ അണിയറ ശില്പികൾക്ക് മുഴുവൻ ഇരുവീട്ടിലും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്. വളരെ മനോഹരമായി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള ഇതിന്റെ സംഘാടകർ, വല്ല മഴ പെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വല്ല പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതിനെയൊക്കെ വകഞ്ഞു മാറ്റി നമ്മുടെ പരിപാടി തുടരുവാൻ തക്ക രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയ ബഹുമാന്യരായ ജമാഅത്ത് കമ്മിറ്റിയെയും പരിപാടിയുടെ സംഘാടകരെയും ഒക്കെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതുപോലെ തന്നെ അനുഗ്രഹീതമായ ഈ വേദിയെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ ഈ പ്രദേശത്തെ ചെറിയവർ വലിയവർ ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാവരെയും അഭിനന്ദിക്കുകയും എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ഈ പള്ളിയുടെ തിരുമുറ്റത്ത് നമ്മൾ സംഗമിച്ചതുപോലെ നാളെ സ്വർഗീയ ആരാമങ്ങളിൽ ഇതുപോലെ സംഗമിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകുമാറാകട്ടെ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഒരു അഭ്യർത്ഥന കൂടി. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ വളരെ ആവേശത്തോടെ വളരെ ഉത്സാഹത്തോടുകൂടെ നിങ്ങൾ ഇപ്പൊ ചൊല്ലിയ ആ സ്വലാത്തിന്റെ ശബ്ദം അത് എൻ്റെ പ്രഭാഷണാവസാനം വരെ ഇതേപടി തുടരണമെന്ന് ഞാൻ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണ വേദികളിൽ ചെന്നാൽ നിങ്ങൾ സലാത്ത് ചൊല്ലണം എന്ന് പറയുന്നതിന് പകരം ഇവിടെ ഞാൻ നിങ്ങൾ ഈ ചൊല്ലുന്ന സലാത്ത് ഇതേപടി തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ആദ്യം ഒന്ന് ഉണർത്തിയാലേ ശേഷമൊക്കെ സലാത്ത് ചെല്ലാറുള്ളൂ. അൽഹംദുലില്ലാ ഈ സദസ്സ് അതിൽ നിന്ന് വിഭിന്നമാണ്, വ്യത്യസ്തമാണ്, വ്യതിരിക്തമാണ്. വളരെ ആവേശത്തോടുകൂടെ തുടക്കം മുതൽ തന്നെ സ്വലാത്ത് ചൊല്ലുന്ന സദസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എങ്കിലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, പ്രഭാഷണ അവസാനം വരെ നിങ്ങൾ ഈ ആവേശത്തോടെ സ്വലാത്തിന്റെ ശബ്ദം തുടരണം. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുന്നാര നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അൽ ബഖീലു മൻ ദുഖിറതു ഇൻദ ഫലം യുസല്ലി അലയ്യ ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി. എന്റെ പേര് ഒരു സദസ്സിൽ വെച്ച് പറയപ്പെടുകയും അത് കേൾക്കുകയും ചെയ്തിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ ആരോ അവനാണ് പിശുക്കനെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും പുന്നാര നബി തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാവുന്നതാണ്, മൻ സല്ലല്ലാ അലയ്യ സ്വലാത്തോ വാഹിദ, എന്റെ മേൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, അത് കാരണമായി അല്ലാഹു അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 മുമ്പ് ഈ സമുദായത്തെ തെര്യപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാന്യരായ സദസ്സ്, ജീവിതത്തിൽ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ ആവേശത്തിൽ എത്രയോ ആനന്ദത്തിൽ ഉയർന്നു പൊങ്ങണം നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ അനുഗ്രഹീതമായ നാമം പരാമർശിക്കപ്പെടുമ്പോൾ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന്റെ അനുഗ്രഹീതമായ വജസ്സുകൾ ഉയർന്നു പൊങ്ങണം നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന്. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറക്കാതിരിക്കുക മരണത്തിന്റെ കാലൊച്ചകൾ എന്നതാണ് വിഷയം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മരണമെന്നതൊരു പ്രാപഞ്ചിക സത്യമാണ്. മരണമെന്നത് ഒരു പ്രാപഞ്ചിക സത്യമാണ്. നമ്മളൊക്കെ നിർബന്ധമായും ആ മരണത്തിന് കീഴടങ്ങേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഈ ദുനിയാവിലെ താൽക്കാലികമായ ജീവിതം കഴിഞ്ഞാൽ മരിക്കുമെന്നും മരണത്തോടുകൂടെയാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുക എന്നും അവിടെ നിന്ന് അങ്ങോട്ടാണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരംഭദശ എന്ന് വിശ്വസിക്കുന്നവരുമാണ് നമ്മൾ. അങ്ങനെ വിശ്വസിക്കുവാനാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചക പ്രഭു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ലോകത്ത് വിജിഗീഷുവായി വാണരുളിയവരും ലോകത്തിന്റെ മൊത്തം മേധാവിത്വം ഞങ്ങളുടെ കരങ്ങളിൽ ഭദ്രമാണ് എന്ന് അവകാശപ്പെട്ടവരും ലോകത്തെ ഏറ്റവും വലിയ ജേതാക്കളാണ് എന്ന് സ്വയം മേനി പറഞ്ഞ് നടന്നവരുമെല്ലാം
മരണത്തിന്റെ കരാളഹസ്തങ്ങൾക്ക് അടിമപ്പെട്ടവരാണ് എന്ന ചരിത്രത്തിന്റെ താളുകളിൽ നമ്മൾ വായിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. എല്ലാവരും മരണത്തിന് പോവുക തന്നെ ചെയ്യും, മരണത്തിന് കീഴടങ്ങുക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും ഒരു സന്ദേഹവും ആർക്കും വേണ്ട. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ലോകത്തെ ഏറ്റവും വലിയ തമ്പുരാൻ. ഞാനാണ് ഈ ഈജിപ്തിന്റെ പരിസരങ്ങളിൽ ഒഴുകുന്ന നൈലിന്റെ ഓളങ്ങളെ ചലിപ്പിക്കുന്നത് ഞാനാണ്. ഈ ഈജിപ്തിനെ മൊത്തം നിയന്ത്രിക്കുന്നത് ഞാനാണ്. അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തമ്പുരാനെന്ന് അഹങ്കരിച്ചിരുന്ന ഫറോവ റാംസസ് രണ്ടാമനെന്ന ഫിർഔന് അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് കീഴടക്കിയവനാണ് ഫിർഔൻ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ അഹങ്കാരിയായ മനുഷ്യന്. അതുപോലെ തന്നെ ലോകത്തുണ്ട് ഏറ്റവും വലിയ സമ്പന്നനാണ് ഖാറൂന മുതലാളി. ഖാറൂന മുതലാളി ആരാ? ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ, മൂസ നബിയുടെ ജനതയിൽപ്പെട്ട ഖാറൂന മുതലാളി ലോകം കണ്ട ഏറ്റവും വലിയ സമ്പന്നനാണ്. സമ്പന്നതയുടെ മടിത്തട്ടിൽ പരിലസിച്ചവനാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യമാ? ഖാറൂന മുതലാളിയും ലോകത്തിന്റെ മുമ്പിൽ നിന്ന് അസ്തമിച്ചു പോയവരാണ്, നിഷ്പ്രഭമായി പോയവരാണ്. ലോകത്താരെല്ലാം കടന്നു വന്നിട്ടുണ്ടോ അവരെല്ലാം മരണമെന്ന ഭീകരമുഖത്തിന് കീഴടങ്ങേണ്ടി വന്നവരാണെന്ന് ചരിത്രത്തിന്റെ താളുകളിൽ നമ്മൾ വായിക്കുമ്പോ അള്ളാന്റെ പരിശുദ്ധ ഖുർആന് 114 മുമ്പ് പഠിപ്പിച്ചു പോയതാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുന്നതാണ്. ആരും മരണത്തിൽ നിന്ന് ഒഴിവാകുന്നതല്ല. ലോകത്ത് മനുഷ്യരായി പിറന്നവർ മുഴുവന് മരണത്തിന് കീഴടങ്ങേണ്ടവരാണ്. അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുമ്പോ ആ അസ്രായീലിന്റെ വിളിക്കുത്തരം നൽകേണ്ടവരാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ 114 മുമ്പ് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ മാലോകരെ പഠിപ്പിക്കുന്നത് എന്താ? ഐനമാ തകൂനൂ യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയാണെങ്കിലും, നിങ്ങൾ ഏത് ലോകത്താണെങ്കിലും, നിങ്ങൾ ഏത് ലോകത്ത് പോയാ ഒളിച്ചവരാണെങ്കിലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയാ. ഐനമാ തകൂനൂ യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ, അതിശക്തമായ ഭദ്രമായ കോട്ടക്കൊത്തളങ്ങളിലാണ് നിങ്ങൾ പോയി ഒളിച്ചതെങ്കിലും ശരി, മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ തെര്യപ്പെടുത്തുകയാണ്. ഏത് ഭദ്രമായ കോട്ടക്കൊത്തളങ്ങളിൽ പോയി ഒളിച്ചാലും, ഏത് കോട്ടക്കൊത്തളങ്ങളിൽ പോയി ഒളിച്ചാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് ഖാലിഖായ റബ്ബവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ലോകത്താരെങ്കിലും മരിക്കാതെ ജീവിക്കുമായിരുന്നുവെങ്കിൽ ആരാണ് പ്രിയപ്പെട്ടവരെ ലോകത്ത് ജീവിക്കാൻ അർഹതപ്പെട്ടവർ? ആരാ? അത് നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പായ കരളിന്റെ കഷ്ണമായ ആമിനാന്റെ പൊന്നുമോ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നുവല്ലോ. വലൗ കാനതി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ, ലോകത്ത് മരിക്കാതെ അവസാന നാൾ വരെ, ലോകാവസാനം വരെ മരിക്കാതെ ഈ ഭൂമിക്ക് മുകളിൽ ആരെങ്കിലും ജീവിക്കുമായിരുന്നുവെങ്കിൽ അത് ആമിനാന്റെ പരിശുദ്ധ മോൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമായിരുന്നുവെന്ന് ബഹുമാന്യരായ പണ്ഡിതന്മാര് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, പുന്നാര നബി തങ്ങൾ പോലും ലോകത്തോട് വിട പറഞ്ഞു പോയവരാണ്. പുന്നാര നബി തങ്ങൾ പോലും ലോകത്തോട് വിട പറഞ്ഞു പോയവരാണ്. ഇനി ആരും ഒരു സംശയവുമില്ല, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും
അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലി നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലി നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ ലോകം മടക്കി ഭരിച്ച ഭൂഗോളാധിപത്യം നൽകപ്പെട്ട മഹാനായ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം അടക്കം ആധുനിക ചരിത്രം സോളമൻ ചക്രവർത്തി എന്ന് പറയുന്ന സുലൈമാൻ നബി അടക്കം ലോകത്തോട് വിട പറഞ്ഞു പോയതാ. അതുകൊണ്ട് നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ ഒരു സംശയവും വേണ്ട. ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ സമപ്രായക്കാരായ യുവ സഹോദരങ്ങളെ, 20 വയസ്സേ എനിക്കായുള്ളൂ. എന്റെ ഉപ്പ 85 വയസ്സിലാ മരണപ്പെട്ടു പോയത്. എന്റെ ഉപ്പാപ്പ 100 വയസ്സ് കഴിഞ്ഞിട്ടാ ലോകത്തോട് വിട പറഞ്ഞു പോയത്. 25 വയസ്സേ എനിക്കായുള്ളൂ എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരാ, ഏത് സമയത്തും മരണം നിന്നെ പിടികൂടാം. ഏത് സമയത്തും അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകേണ്ടവനാണ് മനുഷ്യനെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ഉണർത്തുകയാണ്, വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഈ നാഷണൽ ഹൈവേയിലൂടെ എത്ര ആക്സിഡന്റുകളാ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. എത്ര ചെറുപ്പക്കാരാ മരണത്തിന് കീഴടങ്ങിപ്പോയത്. ദിനേന എത്ര ആക്സിഡന്റുകളാണ്, അപകട മരണങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എത്രയോ ദുരന്ത മുഖങ്ങളാ. അല്ലാഹു നമ്മെ കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് പടച്ച തമ്പുരാൻ നമ്മെ കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എത്ര മരണങ്ങളാണ്, ചെറുപ്പക്കാരാ എത്ര മരണങ്ങളാണ്. മറക്കാൻ പറ്റാത്ത ഒട്ടനവധി മരണങ്ങൾ. കഴിഞ്ഞ 2 ആഴ്ച മുമ്പാണ് പ്രിയപ്പെട്ടവരെ കാസർഗോഡ് ജില്ലയുടെ ഹൃദയഭാഗത്ത് 17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ കൈപിടിച്ച് ബസ്സിന് കാത്തു നിൽക്കുമ്പോ പെട്ടെന്നൊരു ശക്തമായ പേമാരിയുണ്ടാകുന്നു. അതിശക്തമായ മഴ പെയ്യുന്നു. ആ മഴയിൽ കരണ്ടടിച്ച് ഷോക്കടിച്ച് മിന്നലേറ്റ് ഷോക്കടിച്ചവന് മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നതിന്റെ ഒരു നിമിഷം മുമ്പ് വരെ അവന് വിചാരിച്ചിരുന്നുവോ ഇങ്ങനെയൊരു മരണം അവനുണ്ടാകുമെന്ന്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുന്നത് അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ഈ സമുദായത്തിലെ ഓരോരുത്തരോടും പഠിപ്പിക്കുന്നത് അതാണ്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടാകുമെന്ന് പറയാൻ ലോകത്തൊരു ശരീരത്തിനും സാധ്യമല്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. ഏത് ഭൂമിയിൽ വെച്ചാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് എന്റെ മരണമുണ്ടാവുക എന്ന് പറയാൻ ഈ സമുദായത്തിലെ ഒരു ശരീരത്തിനും സാധ്യമല്ലെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഒരു ശരീരത്തിനും സാധ്യമല്ല എപ്പോഴാ എങ്ങനാ മരിച്ചു പോവാന്ന് പറയാൻ. ഞാൻ ഇന്നും വളരെ വേദനയോടുകൂടെ ഓർക്കുന്ന ഒരു മരണമുണ്ട്. എന്റെ പ്രിയങ്കരനായ സ്നേഹിതന്റെ അകാല ചരമം അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. വേദനയോടുകൂടെ അല്ലാതെ ആ സ്നേഹിതന്റെ മരണം ഓർക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. ഒരു വർഷം ഈയുള്ളവന്റെ കൂടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തവനാണ്. ഒരു ബിരുദധാരിയാണ്, പണ്ഡിതനാണ്, സയ്യിദാണ്. അബ്ദുൽ ജലീൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സ്നേഹിതൻ കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥാപനത്തിൽ ഈ ഉള്ളവനോടൊപ്പം ഒരു വർഷം ജോലി ചെയ്ത് അവസാനം ഒരു വർഷത്തെ ജോലി കഴിഞ്ഞ് സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞ് കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോ മലപ്പുറം സ്വദേശിയായ എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ
കോഴിക്കോട് ജില്ലയിൽ താൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ കൂടെ ജോലി ചെയ്യുന്ന പ്രിയങ്കരനായ ഒരു സ്നേഹിതന്റെ പെങ്ങളുടെ സഹോദരിയുടെ കല്യാണത്തിന് വയനാടിന്റെ മലമടക്കുകളിലേക്ക് യാത്ര തിരിക്കുകയാണ്. വയനാട്ടിലേക്ക് പാതിരാ സമയത്ത് പ്രിയങ്കരനായ സ്നേഹിതന്റെ സഹോദരിയുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ പോയ എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ കല്യാണം കഴിഞ്ഞ് പാതിരാ സമയത്ത് തന്നെ തന്റെ മറ്റൊരു സ്നേഹിതന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് കോഴിക്കോട്ടെ തന്റെ പള്ളിയിലേക്ക് സുബഹി നമസ്കാരത്തിന് എത്തണമെന്ന ആഗ്രഹത്തോടുകൂടെ വയനാടിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. പാതിരാ നേരത്ത് വയനാടിൽ നിന്നും യാത്ര തിരിച്ച എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന് കോഴിക്കോട് ജില്ലയിലെ താൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ ഏതാനും മൈലുകൾക്കപ്പുറത്ത് ബഹുമാന്യനായ എന്റെ സ്നേഹിതന് ഒരു സഹോദരന്റെ ബൈക്കിന്റെ പിന്നിൽ നിന്ന് യാത്ര ചെയ്യവേ ഒന്നറിയാതെ ഒന്ന് ഇമ വെട്ടിയതാണ്, ഒന്ന് കണ്ണ് ചിമ്മിപ്പോയതാ, ഒന്ന് മയങ്ങിപ്പോയതാ. സുബ്ഹാനല്ലാഹ്. ഒരു നിമിഷത്തെ മയക്കമാ പ്രിയപ്പെട്ടവരെ, ഒരേ ഒരു നിമിഷത്തെ മയക്കമാ. ആ ബൈക്കിൽ നിന്ന് പിന്നാലെ വീണ് റോട്ടിലേക്ക് തലയടിച്ച് 1.5 ദിവസം കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലിട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരൻ 1.5 ദിവസത്തിന് ശേഷം ആ സഹോദരൻ ലോകത്തോട് വിട പറഞ്ഞു പോയതാ. അല്ലാഹു ആ സഹോദരന് പുറത്തു കൊടുക്കുമാറാകട്ടെ, അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നാളെ അവരെയും നമ്മയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇങ്ങനെ എത്ര മരണങ്ങളാണ്. ഇന്നലകളിൽ നമ്മളോടൊന്നിച്ച ഭക്ഷണം കഴിച്ചവർ, ഇന്നലകളിൽ നമ്മൾ ഒരുമിച്ച് നമസ്കാരത്തിനുണ്ടായിരുന്നവർ, ഇന്നലകളിൽ നമ്മളൊന്നിച്ച് യാത്ര ചെയ്തവര് പലരും ആറടി മണ്ണിലാ, പലരും അന്ത്യനിദ്രയിലാ. അവരെ പോലെ നാളെ നമ്മളും പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ കിടക്കേണ്ടവരാണ്. ചെറുപ്പക്കാരാ, അവരെ പോലെ നമ്മളും കിടക്കേണ്ടവരാണ് പള്ളിക്കാട്ടിൽ ആറടി മണ്ണില്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയും നമ്മുടെയും ഖബറുടെ വിശാലമാക്കി തരുമാറാകട്ടെ, അല്ലാഹു വിശാലമാക്കി തരുമാറാകട്ടെ. വേദനയാണ് വേർപാട് എന്ന് പറയുന്നത്, പ്രയാസമാണ്. ആർക്കാണ് വേദന തോന്നാത്തത്? ആർക്കാണ് വേർപാടിൽ മനം നൊന്ത് പോകാത്ത ആരാണുള്ളത്? വേർപാടിൽ മനസ്സ് വേദനിക്കാത്ത ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ അള്ളാന്റെ പരിശുദ്ധ പ്രവാചകര് പറഞ്ഞു, അക്തിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എന്റെ വഅദ് കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട പെങ്ങളെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പുന്നാര നബി തങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? അക്തിറൂ, നിങ്ങൾ അധികരിപ്പിക്കണേ സ്വഹാബത്തെ, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ രുചികളെയും എല്ലാ രസങ്ങളെയും മുറിച്ച് കളയുന്ന മരണത്തെ ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കണേ സ്വഹാബ. നിങ്ങൾ ഓർക്കണമെന്നല്ല പറയുന്നത്, നിങ്ങൾ ഓർക്കലിനെ അധികരിപ്പിക്കണേ സ്വഹാബത്തെ. ഖാല റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ പറയാം, മരണത്തെ നിങ്ങൾ ഓർക്കണം എന്നല്ല, ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കണം. മുഹമ്മദ് മുസ്തഫ ഓർക്കലിനെ അധികരിപ്പിക്കണം എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ സഹാബത്ത് മുഴുവൻ സദാസമയവും മരണത്തോർത്ത് ജീവിച്ചവരാണ് എന്ന് ചരിത്രത്തിന്റെ താളുകളിൽ നമ്മൾ വായിക്കുകയാണ്, ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുകയാണ്. മഹാന്മാരായ സഹാബത്ത് മുഴുവൻ സദാസമയവും മരണത്തെ ഓർത്ത് ജീവിച്ചവരാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ 2ാമത്തെ പ്രസിഡന്റ് ഹസ്രത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങള് ഒരു കൂലിക്ക് വേണ്ടി ഒരാളെ നിശ്ചയിച്ചിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. ഒരാളെ ശമ്പളം കൊടുത്ത് നിശ്ചയിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? പ്രവിശാലമായ അറേബ്യൻ ഭൂഖണ്ഡത്തിന്റെ അധീശാധിപത്യത്തിന്റെ ഭരണച്ചെങ്കോൽ എന്തെന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ 2ാമത്തെ പ്രസിഡന്റ് താൻ ഓഫീസിലേക്ക് പോകുമ്പോ തന്റെ വസ്ത്രം അലക്കി വൃത്തിയാക്കാന്, അല്ലെങ്കിൽ തന്റെ ചെരിപ്പൊന്ന് തോർത്താ, അതിനു വേണ്ടിയല്ല ഉമർ എന്നവര് ജോലിക്ക് ഒരാളെ നിശ്ചയിച്ചത്.
വീട്ടിലേക്ക് പോകുമ്പോ തന്റെ വാഹനം കഴുകി വൃത്തിയാക്കാനല്ല, തന്റെ വാഹനം ഡ്രൈവിംഗ് ചെയ്ത് പോകാനല്ല, മറിച്ച് മറന്നവരൊരാളെ ജോലിക്ക് നിശ്ചയിച്ചത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മറന്നവരുടെ മുമ്പിൽ വന്ന് യാ അമീറൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങൾ മരണപ്പെട്ടു പോകുന്നതാ, നിങ്ങൾക്ക് മരണമുണ്ട് ഉമറേ, നിങ്ങൾക്ക് മരണമുണ്ട്. ജോലി തിരക്കുകൾക്കിടയിലും അറിയാതെ മരണത്തെ അങ്ങ് മറന്നുപോയാലോ എന്ന് പേടിച്ചുകൊണ്ട് മരണത്തെ ഓർമ്മിപ്പിക്കാൻ ഒരാളെ ജോലിക്ക് നിശ്ചയിച്ചിരുന്നു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരാളെ ജോലിക്ക് നിശ്ചയിക്കുകയാണ്. രാവിലെയും വൈകുന്നേരം മൂപ്പരെ പണി എന്താ? ഉമർ എന്നവരുടെ മുമ്പിൽ വന്നിട്ട് പറയാ, യാ അമീറൽ മുഅ്മിനീൻ, നിങ്ങൾ മരിക്കും. എല്ലാ മാസത്തിന്റെ അവസാനം ബഹുമാനപ്പെട്ടവർ തന്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ശമ്പളം കൊടുക്കും. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവസാനം ഒരു ദിവസം പറഞ്ഞു, മോനെ ഇങ്ങോട്ട് വാ, ഇതുവരെ നിന്നെ ഏൽപ്പിച്ച ജോലി വളരെ ഭംഗിയായി നീ ചെയ്തിരിക്കുകയാണ്, വളരെ ഭംഗിയായി നീ നിർവഹിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ നിന്റെ ജോലിയിൽ നിന്ന് ഞാൻ നിന്നെ പിരിച്ചുവിടുകയാ. അത് നിന്റെ കൃത്യവിലോപം കൊണ്ടല്ല, നിന്നോടിട്ടമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നീ ഇന്നുവരെ ചെയ്തിരുന്ന ഡ്യൂട്ടി എന്താണ്, ജോലി എന്താണ്? എന്നെ മരണത്തെ ഓർമ്മിപ്പിക്കലായിരുന്നു നിന്റെ ജോലി. ഇനി മുതൽ എന്റെ മരണത്തെ ഓർമ്മിപ്പിക്കാ നിന്റെ ആവശ്യമില്ല. കാരണം എന്താ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതാ എന്റെ താടി രോമങ്ങളിൽ നിന്ന് ചില രോമങ്ങളെ, എന്റെ തലമുടികളിൽ നിന്ന് ചില രോമങ്ങളെ അല്ലാഹു വെളുപ്പിച്ചിരിക്കുകയാണ്, നരപ്പിച്ചിരിക്കുകയാ. ഇത് മരണത്തിന്റെ ദൂതനാ, ഇത് മരണത്തിന്റെ ദൂതനാ. ഈ വെളുത്ത രോമങ്ങളെ കാണുമ്പോ എന്റെ പൊന്നുമോനെ ഞാൻ മരണത്തെ ഓർക്കുന്നതാ. ഈ രോമങ്ങളെ കാണുമ്പോ ഞാൻ മരണത്തെ ഓർക്കും. അതുകൊണ്ട് ഇന്ന് മുതൽ നീ എനിക്ക് ജോലിയിൽ വേണമെന്നില്ല എന്ന് പറഞ്ഞ ആ സഹോദരനെ പിരിച്ചുവിട്ടു. ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നമ്മൾ എന്ത് ചെയ്യും എന്റെ പ്രിയപ്പെട്ടവരെ? എത്ര സഹോദരന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? അള്ളാഹു പറഞ്ഞേക്കാൻ മരണത്തിന്റെ ദൂതനായിട്ട് തലമുടികളും താടിരോമങ്ങളൊക്കെ നരച്ചു പോവാന്നുള്ളത്. നമ്മുടെ ഭാര്യമാര് പാത്തുമ്മ പറയും, ഇബ്രാഹിച്ച എന്ത് നിങ്ങൾ ഇങ്ങനെ അല്ലെ? ഇബ്രാഹിച്ചാനോട് ഓള് പറയും പോരലെത്തിയാൽ, അയ്യ നിങ്ങളെ താടിരോമെല്ലാം ആകെ നരച്ചോയിട്ടുണ്ടല്ലോ, തലമുടിയിലെ ഇപ്പന്നെ ബേസായി പോയാ, വേഗം പോയിട്ടല്ലേ ശരിയാക്ക്. നേരെ പോവും ബ്യൂട്ടി പാർലറിലേക്ക്, എല്ലാം ഉസാറാക്കി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ വരും. ഭാര്യമാരെ തൃപ്തിപ്പെടുത്താൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞയച്ച മരണത്തിന്റെ ദൂതനെ ഡയറക്റ്റ് തിരിച്ചയക്കുന്ന മനുഷ്യന്മാർ എത്ര വലിയ മോശക്കാരാണ്. അല്ലാഹു പറഞ്ഞയച്ച ദൂതനെ വേണ്ട പൊയ്ക്കോന്ന് പറഞ്ഞ് തിരിച്ചയക്കാണ്. നീ വരാതെ തന്നെ ഞാൻ മരണത്തെ ഓർത്ത് ഇങ്ങനെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പടച്ചവൻ പറഞ്ഞയച്ച ദൂതനെ പറഞ്ഞേക്കാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്ത് സലാമത്താക്കുമാറാകട്ടെ. അതുകൊണ്ട് താടിരോമങ്ങളും തലമുടികളൊക്കെ കറുപ്പിച്ച് കളയുന്ന സഹോദരങ്ങൾ ഈ സദസ്സിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പല സ്ഥലങ്ങളിലും പോയാൽ പ്രത്യേകം സംഘാടകർ വന്ന് പറയാറുള്ളൊരു വിഷയം, ഉസ്താദെ ഈ കറുപ്പിക്കണതിനെ കുറിച്ച് നന്നായിട്ടൊന്ന് പറയണം. സഹോദരിമാരും ശ്രദ്ധിക്കുക, ഭർത്താക്കന്മാരുടെ തലമുടി താടിരോമങ്ങളൊക്കെ നരിച്ചിട്ടുണ്ടെങ്കിൽ വയസ്സായി തന്നെ കൂട്ടിക്കോ. ആ വയസ്സായനെ നിങ്ങളെ എന്താക്കാൻ പോകണ്ട, കുട്ടപ്പന്മാരാക്കാൻ നോക്കണ്ട. അള്ളാഹു ഓരോരുത്തർക്കും നിശ്ചയിക്കേണ്ട ഒരു സമയമുണ്ട്, ആ സമയത്ത് പോവുന്നെ ചെയ്യും. എത്ര സുന്ദര കുട്ടപ്പന്മാരായാലും പോകേണ്ട ഒരു സമയത്ത് പോകും, വല്ലാഹി പോവുക തന്നെ ചെയ്യും. കുല്ലും സയർകബു കാരിഹാ അലന്നർശി അനാഖിൽ ഇദാ വൽഖാരിബി. എത്ര വെറുപ്പുള്ളവരാണെങ്കിലും എത്ര വെറുത്തുകൊണ്ടാണെങ്കിലും ഒരു ദിവസം കൂട്ടുകുടുംബാദികളുടെ തോളത്ത് കയറി 6 അടി മണ്ണിലേക്ക് കടന്നു പോകേണ്ടവർ തന്നെയാണ്. ഒരു സംശയവും വേണ്ട ചെറുപ്പക്കാരാ, ഒരു സംശയവും വേണ്ട. നമ്മൾ എത്ര വെറുപ്പോടുകൂടെയാണെങ്കിലും 6 അടി മണ്ണിലേക്ക് കടന്നു പോകേണ്ടവർ തന്നെയാ. അല്ലാഹു നമ്മുടെയൊക്കെ ഖബറിടം വിശാലമാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് സദാ മരണത്തെ ഓർത്ത് ജീവിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കലും മറക്കാൻ പാടില്ല. എത്ര സൗഭാഗ്യങ്ങൾ ഉണ്ടായാലും എത്ര സൗഭാഗ്യങ്ങളിൽ അഭിരമിച്ചാലും പ്രിയപ്പെട്ടവരെ, എത്ര സന്താനങ്ങൾ ഉണ്ടായാലും എത്ര സമ്പത്തുണ്ടായാലും എത്ര അനുഗ്രഹങ്ങൾ അല്ലാഹു ചൊരിഞ്ഞു തന്നാലും മരണത്തെ മറന്നു പോകരുത്. ഖാലിഖായ റബ്ബിനെ മറന്നു പോകരുത്. ആ റബ്ബിന്റെ സവിധത്തിലേക്ക് മടന്നു പോകേണ്ടവരാണെന്ന ഒരു ചിന്ത എപ്പോഴും ഹൃദയത്തിൽ ഉണ്ടാകണമെന്നാണ്
അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 4 ലോകമാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു സമ്മാനിച്ചിരിക്കുന്നത്. 4 ലോകമാണ്, 4 ലോകമാ. അതിൽ ഒന്നാമത്തെ ലോകം കഴിഞ്ഞു വന്നവരാണ്. വഅദ് പറയുന്ന സാധുവായ ഈ ഉള്ളവനും കേൾക്കുന്ന നിങ്ങളെല്ലാം ഒന്നാമത്തെ ലോകം കഴിഞ്ഞു വന്നവരാ. ഇനി 3 ലോകം അഭിമുഖീകരിക്കാനുള്ളവരാണ്. ഏതാണ് ഒന്നാമത്തെ ലോകം? ആലമുൽ അർവാഹ്. ഒന്നാമത്തെ ലോകം ആത്മാക്കളുടെ ലോകമാ. ആലമുൽ അർവാഹ്, അർവാഹുകളുടെ ലോകമാ. ആ ലോകത്തെ പറ്റിയാണ് പടച്ച തമ്പുരാൻ അവന്റെ പരിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പറഞ്ഞത്. അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ. ഞാൻ നിങ്ങളുടെ നാഥനല്ലയോ, ഞാൻ നിങ്ങളുടെ സൃഷ്ടികർത്താവല്ലയോ എന്ന് മുഴുവൻ ആത്മാക്കളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പടച്ച തമ്പുരാന് ചോദിച്ച സന്ദർഭം ഖാലൂ, എന്റെയും നിങ്ങളുടെയും അടക്കമുള്ള ലോകത്തിനെ വരെ ജീവിച്ച് മരിച്ചു പോയവരുടെയും ഇനി ലോകത്തെ ജീവിക്കാനിരിക്കുന്നവരുടെയും ആത്മാക്കളൊന്നടങ്കം അള്ളാഹുവിനോട് പറഞ്ഞു ബലാ, അതേ റബ്ബേ, അതേ നാഥ, നീ തന്നെയാണ് ഞങ്ങളുടെ നാഥൻ, നീ തന്നെയാണ് അഖിലാണ്ട മണ്ഡലങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ, നീ തന്നെയാണ് ബ്രഹ്മാണ്ഡ കടാഹങ്ങളുടെ അധിപനായ റബ്ബ്. ആത്മാക്കളൊന്നടങ്കം അള്ളാഹുവിന്റെ മുമ്പിൽ സത്യസാക്ഷ്യം വഹിച്ചതാ. അതാണ് ഒന്നാമത്തെ ലോകം, ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകമാണ്. അത് കഴിഞ്ഞു വന്നവർ നമ്മൾ. ഇനി 3 ലോകം പ്രിയപ്പെട്ടവരെ നമ്മൾ അഭിമുഖീകരിക്കാനുള്ളവരാണ്. രണ്ടാമത്തെ ലോകം ആലമുൽ ബർസഖാണെന്ന് പണ്ഡിതന്മാർ വിവരിക്കുകയാണ്. രണ്ടാമത്തെ ലോകം ആലമുൽ ബർസഖാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അന്ത്യനാൾ വരെയുള്ള ദീർഘമായ ഇടത്താവളമാണ് ബർസഖിയായ ലോകമെന്ന് വിശുദ്ധ ഖുർആൻ. ചെറുപ്പക്കാരാ, അന്ത്യനാൾ വരെയുള്ള ദീർഘമായ ഇടത്താവളമാണ് ബർസഖിയായ ലോകം അഥവാ ഖബർ ജീവിതം. അന്ത്യനാൾ വരെയുള്ള ദീർഘമായ ഇടത്താവളമാണ്. അതിനിടയിലുള്ള ഒരു താൽക്കാലിക പരീക്ഷണശാലയിലാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പരീക്ഷണശാലയാണ്, ഒരു പരീക്ഷണശാലയിലാണ്. ഏതാണ് ആ പരീക്ഷണശാല? അതാണ് ഈ ദുനിയാവ്, അതാണ് ഈ ദുനിയാവ്, അതാണ് ഈ ഭൗതിക ലോകം. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ. ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാ. ഖാല റസൂലുള്ളാഹി, പുന്നാര നബി തങ്ങൾ പറഞ്ഞു, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്. ആരൊരാൾ ദുനിയാവിൽ കൃഷി ചെയ്യുന്നുവോ അവന് കൊയ്തെടുക്കാൻ സാധിക്കും ആഖിറത്തിൽ. മുഹമ്മദുർ റസൂലുള്ളാഹി. കൃഷി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കൃഷി എന്ന് പറഞ്ഞാൽ എന്താ? കൈക്കോട്ടും പിക്കാസൊക്കെ എടുത്ത് ഇങ്ങനെ പോവാ, അതല്ലേ യഥാർത്ഥത്തിൽ കൃഷി. എൻ്റെ മനുഷ്യന്മാരെ കൃഷി എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടെ? ഇന്നിപ്പോ പരിചയം ഉണ്ടാവൂല ആളുകൾക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് യന്ത്രവൽകൃത ലോകമാണ്. കേരളീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലൊന്നുമില്ല. നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ വേറെ സ്ഥലത്ത് നിന്ന് വരുത്തിക്കണം, അല്ലെ? അരി വേണമെങ്കിൽ വേറെ സ്ഥലത്ത് നിന്ന് പോകണം. അങ്ങനെ എല്ലാം നമ്മുടെ നാട്ടിൽ ആകെയുള്ളൊരു സാധനം എന്താണെന്നറിയോ? നിങ്ങളെന്താ ഇങ്ങനെ? നമ്മുടെ നാട്ടിൽ ആകെയുള്ളൊരു സാധനം എന്താണെന്നറിയോ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കേരളത്തിലാ. എന്താണെന്നറിയോ? എന്നിട്ട് തേങ്ങയാ. അയ്യടാ. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ആകെയുള്ളത് റബ്ബറാ കേരളത്തിൽ. ബാക്കിയെല്ലാം പൂജ ഒന്നുമില്ല. കാരണം നമ്മൾ മടിയന്മാരാ, കൃഷി ചെയ്യാൻ അറിഞ്ഞൂടാ. കൃഷി ഭൂമിനൊക്കെ ഇപ്പം നിലംപരിശാക്കി ഒക്കെ ബിൽഡിങ്ങുകൾ പണിയല്ലേ, വലിയ വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഉയർന്നു വരികയാണ്. കൃഷി അറിഞ്ഞൂടാ. സത്യത്തിൽ കൃഷി എന്ന് പറയുന്നത് എത്ര മഹത്വമുള്ള ജോലിയാ, എത്ര മഹത്വമുള്ള ജോലിയാ. കാനാദമു ഹാരിസാ അബൂനാ അബുൽ ബശർ സയ്യിദുനാ ആദം അലൈഹിസ്സലാത്തു വസ്സലാം കാന ഹാരിസാ. ആദം നബി കർഷകനായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ വാപ്പ കർഷകനായിരുന്നു. സ്വർഗത്തിൽ നിന്നുള്ള ധാന്യമണികൾ കൊണ്ടുവന്ന് ഭൂമി ലോകത്ത് ആദ്യമായി കൃഷി നടത്തിയത് സയ്യിദുനാ ആദം അലൈഹിസ്സലാത്തു വസ്സലാമാണ്.
സ്വർഗീയ ലോകത്ത് നിന്ന് കൊണ്ടുവന്ന പ്രത്യേകം ധാന്യമണികൾ കൊണ്ടുവന്ന് ഭൂമിയിൽ ആദ്യമായി കൃഷി നടത്തിയത് സയ്യിദുന ആദം അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അപ്പൊ നമ്മുടെ ഉപ്പാന്റെ പണി കൃഷിയാ. നമുക്കിന്ന് കൃഷി അറിഞ്ഞുകൂടാ അല്ലെ? കർഷകരെ കാണണമെങ്കിൽ ഉൾഭാഗങ്ങളിലൊക്കെ പോകണം, വളരെ ഉൾഭാഗങ്ങളിലേക്ക് പോകണം. നമ്മുടെ ഈ നാഗരിക സമൂഹത്തിൽ ടൗൺ ഏരിയകളിൽ നിന്നും അതൊന്നും അറിഞ്ഞും കൂടാ, പരിചയമില്ല. നമുക്ക് മേലനങ്ങി കഷ്ടപ്പെട്ടുള്ള പണി തന്നെ അറിഞ്ഞുകൂടാ. ഏറ്റവും നല്ല ജോലി എന്താണെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽ കസ്ബു ബിയദിഹി, കൈകൊണ്ടുള്ള അധ്വാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഏറ്റവും നല്ല സമ്പത്ത് ഏതാണ്? കൈകൊണ്ട് മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണെന്ന് അള്ളാന്റെ പരിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ഏതാണ്? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ഏതാ? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ജോലി ചക്രക്കസേലയിൽ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിരലൊന്ന് അമർത്തി ലോകം മുഴുവൻ നമ്മുടെ ഈ ചൂണ്ട വിരലിന്റെ ഉള്ളിൽ അകപ്പെടുത്തുന്നൊരു അങ്ങനെ ഒരു ജോലിയാണ് നമുക്കിഷ്ടം അല്ലേ? ഒക്കെ എല്ലാവരും ഓൺലൈൻ ഒക്കെ ഇരുന്നെടുത്തുന്ന ഫേസ്ബുക്കിന്റെയും വാട്സപ്പിന്റെയും സോഷ്യൽ നെറ്റ്വർക്കിന്റെയും കാലവാ, പറയേണ്ട കാര്യമില്ലല്ലോ. എത്ര ചെറുപ്പക്കാർ 24 മണിക്കൂറും ഫേസ്ബുക്ക്, വാട്സപ്പ്. എത്ര സഹോദരിമാര് സദാസമയവും ഇതന്നെ പരിപാടി. ഇതൊന്നും അറിയാത്ത ആളുകൾ ഉണ്ടാവും കേട്ടോ, വളരെ വിരളമാണ്. ഭൂരിഭാഗം ആളുകളും അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന സമയത്തെ സോഷ്യൽ നെറ്റ്വർക്കിലൂടെ തുലച്ച് കളയുന്നവരാണ് എന്നതാണ് പരമാർത്ഥം. ഒക്കെ വെറുതെ സമയം കളയാണ്. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്താക്കുമാറാകട്ടെ. ഞാൻ ആ ഭാഗത്തേക്ക് വരാം. ഞാൻ പറഞ്ഞു വന്നത് അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്. ആരൊരാൾ ദുനിയാവിൽ കൃഷി ചെയ്യുന്നുവോ അവന് നാളെ ആഖിറത്തിൽ കൊയ്തെടുക്കാൻ സാധിക്കുന്നതാ. അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു സമയം ഇഷ്ടം പോലെ സന്താനങ്ങൾ തന്നനുഗ്രഹിച്ചവരുണ്ട് ദുനിയാവില്. അല്ലാഹു ഇഷ്ടം പോലെ സമ്പത്ത് തന്നനുഗ്രഹിച്ചവരുണ്ട് ദുനിയാവില്. അല്ലാഹു ഇഷ്ടം പോലെ ആരോഗ്യം തന്ന് അനുഗ്രഹിച്ചവരുണ്ട് ദുനിയാവില്. ഇതെല്ലാം അല്ലാഹു തരുന്നത് എന്തിനാ? ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ആരാണ് നിങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല അമല് ചെയ്യുന്നവനാരാ? സമ്പത്തിനെ ഏറ്റവും നല്ല രൂപത്തിൽ വിനിയോഗിക്കുന്നവർ ആരാ? ആരോഗ്യത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ചെലവഴിക്കുന്നവർ ആരാ എന്ന് പരിശോധിക്കുകയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്ന് വിശുദ്ധ ഖുർആൻ. ഒക്കെ അല്ലാഹു പരിശോധിക്കുകയാണ്. ദുനിയാവിൽ അല്ലാഹു അവന്റെ ഇഷ്ടമാ. ചില ആളുകൾക്ക് സമ്പത്ത് കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല. ചില ആളുകൾക്ക് കൊടുക്കും, ചില ആളുകൾക്ക് കൊടുക്കും. അള്ളാഹുവിന്റെ തീരുമാനമാണ്. ദുനിയാവിലൊരു സമ്പന്നനും കരുതണ്ട, എനിക്ക് അല്ലാഹു സമ്പത്ത് തന്നത് പടച്ച തമ്പുരാന് എന്നോടെന്തോ ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് ലോകത്തൊരു സമ്പന്നനും കരുതണ്ടെന്ന് അള്ളാന്റെ പരിശുദ്ധ പ്രവാചകർ പഠിപ്പിക്കുന്നത് കാണാ. ഇന്നല്ലാഹ യുഅതി ദുനിയാ ലിമൻ അഹബ്ബാ വലിമൻ ലാ യുഹിബ്ബ്. അല്ലാഹു അവൻ ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും സമ്പത്ത് കൊടുക്കുന്നതാണ്. എങ്കിൽ അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു സമ്പാദ്യമുണ്ട് പ്രിയപ്പെട്ടവരെ. വലാ യുഅതിൽ ഹിക്മത ഇല്ലാ ലിമൻ അഹബ്ബാ. അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന സമ്പാദ്യമേതാ? അത് വിജ്ഞാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അവൻ ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും സമ്പത്ത് കൊടുക്കും. അതെല്ലാവർക്കും കൊടുക്കും. അംബാനിമാരും ടാറ്റയും ബിർളയൊക്കെ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായത് അല്ലാഹുവിന് അവരോട് വലിയ മമതയും ഇഷ്ടവുമുള്ളത് കൊണ്ടല്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ലോകത്തൊരു സമ്പന്നനും കരുതണ്ട അല്ലാഹ് എന്നോട് വലിയ പ്രിയമാണെന്ന്. ഒരു സമ്പന്നനും കരുതണ്ട. അല്ലാഹു നൽകിയ സമ്പത്ത് അവന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കാൻ ആർക്ക് സാധിച്ചുവോ, ഈ ദുനിയാവിൽ അവന്റെ ദീനിന് വേണ്ടി ആ സമ്പത്ത് ചെലവഴിക്കാൻ ആർക്ക് സാധിച്ചുവോ അവനാണ് അനുഗ്രഹീതൻ. അവൻ ആ സമ്പത്ത് കൊണ്ട് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചവനാണ്. നേരെ മറിച്ച് നയാ പൈസ അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുക്കാത്ത, ചെലവഴിക്കാൻ മാനസിക വിശാലത ഇല്ലാത്തൊരുത്തനാണെങ്കിൽ ആ സമ്പത്ത് അവന്റെ നാശത്തിന്റെ കാരണമാണ് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാം അങ്ങനെയാണ്. ദുനിയാവിൽ സമ്പത്ത് വേണ്ടാന്നോ, വീട് വേണ്ടാന്നോ, വാഹനം വേണ്ടാന്നോ ഒന്നുമല്ല ഞാൻ പറയണത്. ദുനിയാവിൽ അതൊക്കെ വേണം.
ദുനിയാവിൽ അതൊക്കെ വേണം. അത് ഒരു മനുഷ്യന് അള്ളാഹു ചെയ്യുന്ന സൗഭാഗ്യമാണ്. ഒരു മനുഷ്യന്റെ ദുന്യാവിയായ ഭൗതികമായ വിജയത്തിൽ പെട്ടതാ അൽ മസ്കനുൽ വാസി, വിശാലമായ സൗകര്യപ്രദമായ ഒരു ഭവനം, നല്ലൊരു വീടുണ്ടാകുക, കുഴപ്പമില്ല, ഇസ്ലാമിൽ തെറ്റില്ല. നല്ലൊരു വാഹനം, അതിലും കുഴപ്പമില്ലാതൊരു മനുഷ്യന് അള്ളാഹു ചെയ്തു കൊടുക്കുന്ന ദുന്യവിയായ സൗഭാഗ്യമാണ്. അതിലൊന്നും അള്ളാഹ്ക്കൊരു പ്രശ്നവും ഇല്ലെന്ന് മാത്രമല്ല, ഇന്നല്ലാഹ യുഹിബ്ബു അയ്യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ ഒരടിമയുടെ മേൽ കാണൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഖാല റസൂലുള്ളാഹി, ഒരടിമക്ക് അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങൾ അവന്റെ മേൽ പ്രകടമായി കാണൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ നല്ല വസ്ത്രം ധരിക്കുക, നല്ല ഉഷാറായിട്ട് നടക്കുക, ഇതിലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് ചവിട്ടിങ്ങനെ നടക്കണം എന്നല്ല പറയണതിന്റെ അർത്ഥം. സമൂഹത്തിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, അവരെയൊന്നും കാണാതെ അള്ളാഹു കൊടുത്ത സമ്പത്ത് കൊണ്ട് കാറൂൻ മുതലാളി നടന്നു പോയതുപോലെ നടന്നു പോയാൽ വല്ലാഹി തല്ലാഹി ബില്ലാഹ്, നാളെ പരലോകത്തെ കാത്തിരിക്കുന്നത് പരാജയമാണ്. ദുനിയാവിൽ അള്ളാഹു തന്ന സമ്പത്ത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, തന്റെ 15 വയസ്സ് പ്രായമുള്ള പൊന്നുമോളെ കോടികൾ ചെലവഴിച്ച കല്യാണ മാമാകം നടത്തുന്ന 10ഉം 15ഉം ഹജ്ജ് ചെയ്ത ഹജിയാമാർ, തന്റെ വീടിന്റെ പരിസരത്ത് 25-30 വയസ്സ് പ്രായമായി ഒരു ഭർത്താവിന്റെ കൂടെ പോകാൻ അതിയായ ആഗ്രഹമുണ്ടായി. ആ ആഗ്രഹങ്ങളെ അടക്കി വെച്ചുകൊണ്ട് സാമ്പത്തികമായ പരാധീനത മൂലം, ഞെരുക്കം മൂലം ഒരു ഭർത്താവിനോടൊപ്പം പോകാൻ കഴിയാതെ വീടിന്റെ 4 മതിൽക്കെട്ടുകൾക്കുള്ളിൽ കിടന്ന് കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്ന എത്രയോ സഹോദരിമാര് നമ്മുടെ നാടിന്റെ വീടിന്റെ പരിസരങ്ങളിൽ ഉണ്ടാകുമ്പോ 15-16 വയസ്സുള്ള പൊന്നുമോളെ പിടിച്ച് അവളെ കൊണ്ടുപോയി കല്യാണ മാമാങ്കം നടത്തുന്ന ഹജിയാമാർ, വല്ലാഹി വല്ലാഹ് 15 അല്ല 25 ഹജ്ജ് ചെയ്താലും ആ സമ്പന്നൻ അല്ലാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടവനാണ്. അള്ളാഹു ദുനിയാവിൽ ചില ആളുകൾക്ക് സമ്പത്ത് കൊടുക്കുന്നത് പരീക്ഷണാർത്ഥമാണ്. പ്രിയപ്പെട്ടവരെ, ആ സമ്പത്തിൽ പാവപ്പെട്ടവൻ അവകാശമുണ്ടെന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു സമ്പത്ത് തന്ന് അനുഗ്രഹിച്ച മനുഷ്യന് ആ സമ്പത്തിൽ പാവപ്പെട്ടവൻ എത്ര അവകാശമുണ്ടോ ആ അവകാശങ്ങൾ കൊടുത്തേ പറ്റൂ. അതിനാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. അത് നമസ്കാരം പോലെ, ഹജ്ജ് പോലെ, പ്രിയപ്പെട്ടവരെ നോമ്പ് പോലെ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. ആ സക്കാത്തിനെ മറന്നു പോകുന്ന എത്ര വലിയ പണച്ചാക്കുകളാ നമ്മുടെ നാട്ടിലുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. സമ്പത്ത് കൊണ്ട് സ്വർഗം വിലക്ക് വാങ്ങണം ദുനിയാവിൽ. അങ്ങനെ വിലക്ക് വാങ്ങിയ മഹാന്മാരാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മുമ്പിലുള്ള 4 ആളുകൾ മാത്രം ചൊല്ലിയാ മതിയോ? വിശാലമായ സദസ്സാണ്. എല്ലാവരും ആവേശത്തോടെ ചൊല്ലണേ. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങള് അല്ലാഹു കൊടുത്ത സമ്പത്ത് കൊണ്ട് സ്വർഗം വിലക്ക് വാങ്ങിയ മഹാനാണ്. بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم أبو بكر في الجنة عمر في الجنة عثمان في الجنة علي في الجنة ഉസ്മാനെ നീ സ്വർഗത്തിലാ എന്ന് പുന്നാര നബി തങ്ങള് നേരിട്ട് സന്തോഷ വാർത്ത അറിയിച്ച മഹാനാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങള്. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാ
അള്ളാഹു നൽകിയ അതിവിശാലമായ സമ്പത്തിനെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിച്ച മഹാനാണ്. അള്ളാഹുവിന്റെ റസൂല് മദീനത്തെ പള്ളിയിൽ ഒരു ദിവസം ആയിരക്കണക്കായ സ്വഹാബത്തിന്റെ മുമ്പിൽ നിന്ന് പുന്നാര നബി തങ്ങള് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, ദീന് വലിയ പ്രതിസന്ധിയിലാണ്, ദീന് വലിയ പ്രതിസന്ധിയിലാ. ഇസ്ലാം എന്ന് പറയുന്ന നമ്മുടെ ദീൻ വലിയ പ്രശ്നത്തിലാ. പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യാൻ സ്വഹാബത്തെ ആരാണ് നിങ്ങളിൽ സഹായിക്കുക? ആരാണ് പടച്ച തമ്പുരാൻ അനുഗ്രഹീതമായ ഈ പ്രസ്ഥാനത്തെ, ഈ മതത്തെ സഹായിക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുമ്പോ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു മൂലയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റുകൊണ്ട് പറയുന്നു, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട് നബിയേ. അനുഗ്രഹീതമായ ഈ പ്രസ്ഥാനത്തെ സഹായിക്കാൻ ഞാനുണ്ടെന്ന് പറയുന്നത് ആരാ? ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ പ്രസിഡന്റ് ഹസ്രത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഹസ്രത്ത് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ എഴുന്നേറ്റിട്ട് പറഞ്ഞത് എന്താ? ഞാനൊരു 100 ഒട്ടകം നബിയേ ഇസ്ലാമിന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ഒരു 100 ഒട്ടകം ഞാൻ ഇസ്ലാമിന് വേണ്ടി സമർപ്പിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, 100 ഒട്ടകം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ഒരു ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണറൊക്കെ വലിയ വലിയ വണ്ടിയില്ലേ, ആ സ്ഥാനത്താണ് അന്ന് ഒരു ഒട്ടകം എന്ന് പറഞ്ഞാൽ. അന്ന് ഒട്ടകം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ വാഹനമാണ്. അങ്ങനത്തെ 100 ഒട്ടകം യാ റസൂലല്ലാഹ് ഞാൻ ഇസ്ലാമിന് വേണ്ടി നൽകുകയാ. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. പുന്നാര നബി തങ്ങൾ പറഞ്ഞു പോരാ, പുന്നാര നബി തങ്ങൾ പറഞ്ഞു പോരാ, ഇനിയും ആരുണ്ട് ദീനിനെ സഹായിക്കാൻ? ഇനിയും ആരാണുള്ളതെന്ന് ചോദിക്കുമ്പോ വീണ്ടും എഴുന്നേറ്റിട്ട് ഉസ്മാൻ എന്നവര് പറയുന്നു, അനയാ റസൂലല്ലാഹ്, ഞാൻ ഇനിയും തരാം നബിയേ, ഒരു 100 ഒട്ടകം കൂടി ഞാൻ ഇസ്ലാമിന് വേണ്ടി സമർപ്പിക്കുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മൂന്നാമതും റസൂലുള്ളാഹി തങ്ങൾ ഇപ്പോ ചോദിച്ചു, പോരാ സ്വഹാബത്തെ, പോരാ, ഇനിയും നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണുള്ളത് ഈ അനുഗ്രഹീതമായ പ്രസ്ഥാനത്തെ സഹായിക്കാൻ? ആരാണുള്ളതെന്ന് ചോദിക്കുമ്പോ വീണ്ടും എഴുന്നേൽക്കുന്ന സയ്യിദുനാ ഉസ്മാൻ എന്ന ഖോജ റളിയല്ലാഹു തആല അൻഹു തങ്ങള്. ഉസ്മാൻ എന്നവരെ എഴുന്നേറ്റ് വീണ്ടും പറയുന്നത് എന്താ? എഴുതിക്കോ നബിയേ, ഒരു 100 ഒട്ടകം കൂടെ ഞാനിതാ ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു. മൊത്തത്തിൽ ഒരു 300 ഒട്ടകം ഇസ്ലാമിന് വേണ്ടി നൽകലിലൂടെ നീ ചെയ്തു കഴിഞ്ഞിരിക്കുകയാ. സ്വർഗത്തിൽ കടക്കാനുള്ള മാർഗം നിനക്ക് തെളിഞ്ഞിരിക്കുകയാണ് ഉസ്മാൻ. ഖാല റസൂലുള്ളാഹി. സ്വർഗം വിലക്ക് വാങ്ങിയ മഹാനാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു. എന്തൊരു മഹാഭാഗ്യാണ്, എന്തോ ഒരു ഭാഗ്യം, എന്തോ ഒരു ഭാഗ്യം. അള്ളാഹു സമ്പത്ത് പലർക്കും കൊടുക്കും. അത് അള്ളാഹിന്റെ ദീനിന് വേണ്ടി കൊടുക്കാനുള്ള ഒരു മാനസിക വിശാലതയുള്ള സമ്പന്നന്മാർ അത് വളരെ വിരളമാണ്. അള്ളാഹു നമ്മുടെ സമ്പന്നന്മാരെ കാക്കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. ഈ പള്ളിക്ക് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകും. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ സ്വാഗതത്തിൽ കേൾക്കാൻ സാധിച്ച ഒരുപാട് ഉമ്മമാര് സ്വർണം നൽകിയവരാണ്. ആ സ്വർണം സദക്ക ചെയ്യലിലൂടെ, ദാനം ചെയ്യലിലൂടെ ആ ഉമ്മമാർക്ക് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള റൂട്ട് എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. കാസർഗോഡ് ജില്ലയുടെ ഹൃദയഭാഗത്ത്, ജില്ലയിൽ നിന്ന് 10-25 കിലോമീറ്റർ അകലെ ഉപ്പള എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. കേട്ടിട്ടുണ്ടാകാം ചിലപ്പോൾ, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഉപ്പള എന്ന് പറയുന്നൊരു പ്രദേശത്തിന്റെ തൊട്ടിപ്പുറത്ത് മണ്ണൻകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു മദ്രസ നിർമ്മിച്ചു. 1.5 കോടി രൂപ. വിചിത്രം എന്താണെന്നറിയാം? 1.5 കോടി രൂപ ഏതെങ്കിലും അറബി കൊണ്ടു കൊടുത്തതോ അല്ലെങ്കിൽ ഇവരങ്ങ് ദുബായിൽ ചെന്ന് ഒരുപാട് അറബികളെ കണ്ട് കൊണ്ടുവന്നതോ ഒന്നുമല്ല. ആ പ്രദേശത്തെ ഒരു വ്യവസായ പ്രമുഖൻ, ആ സ്ഥലത്തെ ഒരു വ്യക്തി 1.5 കോടി രൂപ ഒരു മദ്രസ നിർമ്മിക്കാൻ വേണ്ടി കൊടുത്തതാണ്. വലിയൊരു സംഭവം തന്നെയാണ്. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു മനസ്സാണ്. ആലോചിച്ചോ, നമ്മള് എത്ര സമ്പന്നനാണെങ്കിലും
അതിനേക്കാളൊക്കെ എത്ര വലിയ കോടീശ്വരന്മാരുണ്ട്. കോടികളുടെ മുകളിൽ കിടന്നുറങ്ങുന്ന മന്നന്മാരെ നമ്മുടെ ഭൂമിയിലുണ്ട്, നമ്മുടെ നാടുകളിലുണ്ട്. 1.5 കോടി രൂപ ഒരു മദ്രസ നിർമ്മാണത്തിന് വേണ്ടി കൊടുത്ത ഒരു വ്യവസായ പ്രമുഖൻ. എന്നിട്ട് അയാൾ പറഞ്ഞെന്താണെന്നറിയോ? എന്നിട്ട് മൂപ്പര് സംഘാടകരോട് പറഞ്ഞു, ഒരാളോട് പോലും എന്റെ പേര് പറയാൻ പാടില്ല, ഒരാളോട് പോലും എന്റെ പേര് വ്യക്തമാക്കാൻ പാടില്ല, ഒരു സദസ്സിലും പറയാൻ പാടില്ല. നമ്മൾ ആലോചിച്ച് നോക്കണം, ഏത് കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു മനുഷ്യന്മാർ ലോകത്ത് ജീവിക്കുന്നത്? 2014 മെയ് മാസം 14 എത്തി നിൽക്കുന്ന നമ്മൾ, പ്രിയപ്പെട്ടവരെ, പള്ളിക്ക് വേണ്ടി അല്ലെങ്കിൽ പള്ളിയുടെ ഒരു ഭാഗത്ത് ഒരു കക്കൂസ് നിർമ്മിക്കാൻ 2 ലക്ഷം കൊടുത്താൽ, അല്ലെങ്കിൽ പള്ളിക്കൊരു ബോറ് വയ്ക്കാൻ വേണ്ടി 1 ലക്ഷം കൊടുത്താൽ, അല്ലെങ്കിൽ 50,000 കൊടുത്താൽ, അടുത്ത വഅലിന് അല്ലെങ്കിൽ അടുത്ത ഉറൂസ് പരിപാടിക്ക് പരസ്യമായി മൈക്കിലൂടെ എന്റെ പേര് പറയണമെന്ന് ആഗ്രഹിക്കുന്ന സമ്പന്നന്മാർ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് 1.5 കോടി രൂപ ഒരു മദ്രസ നിർമ്മാണത്തിന് വേണ്ടി കൊടുത്തിട്ട് ഒരാളോട് പോലും എന്റെ പേര് പറയരുതെന്ന് പറയുന്ന വ്യവസായ പ്രമുഖന് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുവെന്ന് പറയുമ്പോ സന്തോഷദായകമാണ്. അല്ലാഹു അത്തരം സമ്പന്നന്മാരെ നമ്മുടെ കൂട്ടത്തിൽ വർദ്ധിപ്പിക്കുമാറാകട്ടെ. കൊളവേൽ എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള സമ്പന്നന്മാർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതുപോലെ ദീനിന് വേണ്ടി വാരിക്കോരി കൊടുക്കാൻ മഹാസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.